ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി വീഡിയോയാണ്. അതായത് ഈ 3D സൗണ്ട് എഫക്ട്സ് എങ്ങനെയാണ് ചെയ്യുന്നതാണ് കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ വെച്ചിട്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ഓപ്പൺ ചെയ്യുന്നത് കൈൻമാസ്റ്റർ ആപ്ലിക്കേഷനാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതിന് എല്ലാവരും ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കൈൻമാസ്റ്റർ എന്ന ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാം. ഇതിൽ ഒരു പ്ലസ് ചിഹ്നം കാണാം. അതിൽ അമർത്തുമ്പോൾ പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് FT പ്രോജക്ട്സ് എന്ന് കാണാം. അതിൽ FT പ്രോജക്ട്സ് വേണം നമ്മൾ എടുക്കാൻ. പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവമാണ് കാണാൻ പറ്റുക. അപ്പോൾ അതിൽ ഏറ്റവും മുകളിൽ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലായിട്ട് മീഡിയ ബ്രൗസർ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്കിതിൽ പാട്ടൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മീഡിയ വേണം, അതായത് വല്ല വീഡിയോയോ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ അതിന് നമ്മളൊരു ഇവിടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫോട്ടോയാണ് എടുക്കാൻ പോണത്. എന്നിട്ട് നിങ്ങൾക്കൊരു ഓഡിയോ പറഞ്ഞിട്ട് ഇത് നിങ്ങൾ ആദ്യം ഒന്ന് വലിച്ച് നീട്ടുക. അതായത് നിങ്ങളുടെ പാട്ടിൻ്റെ അനുസരിച്ച് ഒന്ന് വലിച്ച് നീട്ടുക. എന്നിട്ട് ആ റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ സൈഡിലായിട്ട് ഓഡിയോ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങളുടെ പാട്ട് നിങ്ങൾ ഏതാണോ എടുക്കുന്നത് 3D ആക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് തൊട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു പാട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വലിച്ചു കൊണ്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1 മിനിറ്റിൻ്റെയാണ് ഉണ്ടാക്കണത്. 1 മിനിറ്റാണ് ഉള്ളൂ. ഞാൻ എന്നിട്ട് ഏറ്റവും അവസാനം ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയ 3D എഫക്ട്സ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് കേൾക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എന്നിട്ട് ഇവിടെ 3 കുത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞൊരു സംഭവമാണ്. ആ പാട്ടിൻ്റെ തൊടുമ്പോൾ ഒരു 3 കുത്തിൽ ഡ്യൂപ്ലിക്കേറ്റ്. എന്നിട്ട് അതിലും കൂടി അമർത്തിയാൽ 2 ഇത് വരും. ഉണ്ടോ? അപ്പോൾ 2 പാട്ട് വന്നു നമ്മുടെ കയ്യിൽ. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് ആ ഒരു സ്പീക്കറിൻ്റെ ചിഹ്നം കാണാം, അതിലൊന്ന് അമർത്തി കൊടുക്കുക. ആ സ്പീക്കറിൻ്റെ ചിഹ്നത്തിലൊന്ന് അമർത്തി കൊടുത്തിട്ട് ഒരു കംപ്രസർ പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞൊരു സംഭവം കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് റൈറ്റ് എടുത്തിട്ട് ലെഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഒരെണ്ണം ഓൾറെഡി ലെഫ്റ്റിൽ ഒരെണ്ണം റൈറ്റിലും ഉണ്ടാവുക. അപ്പോൾ റൈറ്റത്തെ വലിച്ചിട്ട് നമ്മൾ ലെഫ്റ്റിക്ക് കൊടുക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ നമ്മളത് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ കംപ്രസർ ഓൺ ആക്കിയിട്ട് റൈറ്റിക്കാണ് കൊടുക്കേണ്ടത്. ഇതിന് കംപ്രസർ ഓൺ ആക്കിയിട്ട് റൈറ്റ് ഭാഗത്തേക്ക് കൊടുക്കുക. നമ്മളിപ്പോൾ റൈറ്റ് ഭാഗത്തേക്ക് കൊടുത്തു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇവിടെ ഓഡിയോ എൻവലപ്പ് പറഞ്ഞൊരു സംഭവം കാണാം. ഓഡിയോ എൻവലപ്പ് അതൊന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വര സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മുടെ ആ പാട്ടിലൊരു വര സ്ട്രെയിറ്റ് ആയിട്ട് കാണാം. അത് നമ്മളൊന്ന് കൂട്ടിയും കുറച്ച് കൊടുക്കുക. ഓരോ സെക്കൻഡിൽ നമ്മൾ കൂട്ടി കുറച്ച് കൊടുത്താലാണ് അത് നല്ലൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ നമ്മുടെ ഈ വീഡിയോയ്ക്ക്. അങ്ങനെ കൂട്ടിയും കുറച്ച് കൊടുക്കുക.
ഇതേപോലെ തന്നെ നമ്മൾ അടുത്തതും ചെയ്യണം. ഇത് നമ്മൾ ഫസ്റ്റ് പൊക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അടുത്തതിൽ ഫസ്റ്റ് താഴ്ത്തി കൊടുക്കണം. നമ്മളിപ്പോൾ ഒരെണ്ണം റൈറ്റിക്കും ഒരെണ്ണം ലെഫ്റ്റിക്കുമാണ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ചെയ്യണത് റൈറ്റിക്ക് ചെയ്തതാണ്. നമ്മൾ ലെഫ്റ്റിക്ക് ചെയ്തത് ഇതിൻ്റെ നേരെ തിരിച്ച്, അതായത് ഫസ്റ്റ് നമ്മൾ പൊക്കി കൊടുക്കല്ലേ ചെയ്തത്. അപ്പോൾ ലെഫ്റ്റിൻ്റെയിൽ നമ്മൾ ഫസ്റ്റ് താഴ്ത്തി കൊടുക്കണം. അപ്പോഴാണ് ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിക്ക് പോകണ ആ എഫക്റ്റ് നേരെ വരുള്ളൂ. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്തില്ല വെച്ചാൽ വീഡിയോ ആകെ കോളാവും. വീഡിയോ അല്ല, ഓഡിയോ ആകെ കോളാവും. പിന്നെ നമ്മുടെ മറ്റേ സാധാ പാട്ട് കേൾക്കണ പോലെ തന്നെ ഉണ്ടാവുക. ഈ 3D എഫക്ട്സ് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും സംഭവിക്കണ പോലുള്ള ഒരു സാധനമാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് വെച്ചാൽ ഈ ഒരു ഡയലോഗൊക്കെ പറഞ്ഞിട്ട് അതെന്തുപോലെ ചെയ്താൽ ഇപ്പോൾ നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങൾ യൂട്യൂബിൽ കുറേ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലെ കാക്കാൻ പറ്റും. സിമ്പിൾ ടെക്നിക്കാണിത്. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഏറ്റവും അവസാനം കേൾക്കാനായിട്ട് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഇടാം. അപ്പോൾ അതെല്ലാവരും കേൾക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാം. സാധാരണ ചെയ്യണ പോലെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാറുള്ള പോലെ എക്സ്പോർട്ട് ചെയ്യാം ഗാലറിക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.